എല്ലാവർക്കും വില്ലേജ് ജീനിയസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഓഫ് റോഡ് ബൈക്കിന്റെ പാർട്ട് 3 ആണ്. അപ്പോൾ ഇന്ന് സമയം കിട്ടിയതുകൊണ്ടാണ്, എന്താ അറിയത്തില്ല, സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് നമുക്കിന്ന് സമയങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. രാവിലെ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യണമെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് ഞങ്ങളുടെ അപ്ലോഡ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ മെയിൻ എഞ്ചിനല്ല, ഓപ്ഷണലായിട്ട് 2 എഞ്ചിനുണ്ട്. അപ്പോൾ അതിൽ ഏത് വേണം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ പോകണം. ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് പറഞ്ഞുതരാം. സോ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ എഞ്ചിൻ. ഇതിപ്പം ഒറ്റയടി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, കാരണം ഞാൻ കുറച്ച് കട്ടിങ്ങും ഫ്രെയിം വർക്കൊക്കെ ചെയ്ത് ഓൾറെഡി വെച്ചേക്കുന്ന ഒരു എഞ്ചിനാണ്. അപ്പം ഞാൻ ഉള്ള കാര്യങ്ങൾ പറഞ്ഞേക്കാം. ഇത് ഓട്ടോറിക്ഷയുടെ എഞ്ചിനാണ്, പഴയ മോഡല് ബജാജ് കിക്കർ സ്റ്റാർട്ട് ഓട്ടോറിക്ഷയുടെ എഞ്ചിനായി കാണുന്നത്. ഈ കാണുന്നത് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് അല്ല, ഇഗ്നിഷൻ കോയിൽ, അതിൻ്റെ പെട്രോൾ ടാങ്ക്, ഫിൽട്ടർ, പിന്നെ അതിൻ്റെ സിലിണ്ടറും പിസ്റ്റണൊക്കെ വരുന്ന ഭാഗം, സ്പാർക്ക് പ്ലഗ്, പിന്നെ കാർബറേറ്റർ. ഇതാണ് അതിൻ്റെ കാർബറേറ്റർ. പിന്നെ ഇതിൻ്റെ ഗിയർ ചേഞ്ച് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ. എവിടെ ഗിയർ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ? ഇതാണ് ആ ഗിയർ ചേഞ്ച് ചെയ്യുന്ന ഓപ്ഷൻ കേട്ടോ. നമ്മളിവിടെ തന്നെ ചെയ്തതാണേ. ഇതിങ്ങനെ തട്ടാൻ നേരത്ത് ഗിയർ ചേഞ്ച് ആവും. ഈ ഒരു ഫ്ലാപ്പ് വരുന്നത് ഇവിടെയാണ്. ഇതിപ്പോൾ എയർ കൂൾഡ് എഞ്ചിനാണ്. അപ്പോൾ ഇവിടെയാണ് ഈ ഫാൻ വരുന്നത്. ഇത് നീളമുള്ളൊരു കമ്പി ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ കിക്കർ. നമ്മളിത് കയ്യിലോട്ട് ഫുള്ളായിട്ട് കൊടുത്തേക്കുക. നമ്മളിത് ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ ഇത് കറങ്ങുന്നതാണ്. ഭയങ്കര ടൈറ്റാണ് കേട്ടോ, കറങ്ങാൻ ഇച്ചിരി വിഷമമാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു സാധനം നമ്മൾ ബൈക്കിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം വെയിറ്റ്. പിന്നെ ഇതുപോലത്തെ ഒരു എഞ്ചിൻ ഹോൾഡ് ചെയ്യാൻ വേണ്ട ഫ്രെയിമിൻ്റെ സൈസ് നിങ്ങൾ കണ്ടല്ലോ. കാർബറേറ്ററിലേക്ക് പൊതുവെ എയർ ഫിൽറ്റർ വേണം. നമ്മൾ സാധാരണ ബൈക്ക് ചെയ്യുന്ന പോലെ തന്നെ കാർബറേറ്ററും എയർ ഫിൽറ്ററും ഒക്കെ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ നമ്മളൊരു ബൈക്കിൻ്റെ ഫ്രെയിം എടുത്തിട്ട് അതിൽ എഞ്ചിൻ കയറ്റിയ പോലെയാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇവിടെയാണ് അതിൻ്റെ ഗിയർ ബോക്സ് ഒക്കെ വരുന്നത്. പിന്നെ ഇത് അതിൻ്റെ നമ്മൾ ആ എഞ്ചിൻ ഓയിൽ ഒഴിക്കുന്ന ഒരു ഭാഗമാണ് കേട്ടോ. ഈ 2 പീസിലാണ് നമ്മുടെ എഞ്ചിൻ ഇപ്പോൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ടാങ്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറൊരു വണ്ടി, ഇതേ വണ്ടിയിൽ നിന്ന് തന്നെ, ഈ എഞ്ചിൻ എടുത്ത് അതേ വണ്ടിയിൽ നിന്ന് തന്നെ അഴിച്ചെടുത്താണ്. ഏകദേശം 6-7 മാസത്തിന് മേലായിട്ട് എഞ്ചിൻ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാഹചര്യവും സാമ്പത്തികവും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ വെച്ചേക്കുക. നമ്മളിതിപ്പോൾ സ്ക്വയർ പൈപ്പ് ചെയ്ത എഞ്ചിനാണ്. സ്ക്വയർ പൈപ്പിലാണ് ഇതിൻ്റെ ഫ്രെയിം അടിച്ചേക്കുന്നത്. നമ്മൾ വീടിനടുത്തുള്ള തന്നെ ഒരു സ്ഥലത്ത് പോയി ഫ്രെയിം അടിച്ചതാണ്. പിന്നെ ഇതിന് വയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഫസ്റ്റ് ഒരു സ്റ്റാർട്ട് കിട്ടിയാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ആർമേച്ചർ ഉണ്ട്, അത് ഫുള്ള് കറങ്ങി അതിൽ നിന്ന് വരുന്ന കറണ്ട് വെച്ചാണ് ഇതിൽ ഇഗ്നിഷൻ നടക്കുന്നത്. അപ്പോൾ ഒരു ഫസ്റ്റ് സ്റ്റാർട്ടിന് വേണ്ടിയുള്ളതാണ് ഈ കിക്കർ. നമ്മളിതിന് ഒരു സെൽഫ് സ്റ്റാർട്ട് വെക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ തന്നെ സെൽഫ് സ്റ്റാർട്ട് മോട്ടർ ഇവിടെ നമ്മൾ ഒരു യൂണിറ്റ് ഉണ്ടാക്കി ആ ഒരു യൂണിറ്റ് നമ്മളത് സെറ്റ് ചെയ്യണം. അപ്പം അതിനു വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാം കൂടി ആയാൽ വണ്ടി ഭയങ്കര ആചാര ബാഹുവാകും. സോ ആ ഒരു പ്ലാൻ ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ എഞ്ചിൻ കയറ്റാനുള്ള ചാൻസ് ഏകദേശം 100-ൽ ഒരു 50-50 ആണ് കാണുന്നത്. പകുതി ചാൻസേ കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എഞ്ചിനൊക്കെ ഒന്ന് വൃത്തിക്ക് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. നമ്മളെ എഞ്ചിൻ അതാണ് മെയിനായിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം സാഹചര്യങ്ങളൊക്കെ മാറി നമ്മുടെ ഈ ഒരു പ്ലാൻ ഫ്ലോപ്പായി പോയാലും നമ്മൾ എഞ്ചിൻ ചേഞ്ച് ചെയ്യും, എന്തായാലും ചേഞ്ച് ചെയ്യും. കാരണം അത്രയും സൈസുള്ള ഒരു എഞ്ചിൻ ഒരു ചെറിയ ഫ്രെയിമിലേക്ക് കയറ്റുന്ന ഒരു ശ്രമകരമായ ജോലിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ എഞ്ചിൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം അതിനനുസരിച്ച് നമ്മളത് ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. പറയാൻ പറ്റില്ല, സംഭവം ഒരു 100%, 99% സാധനം വർക്കിംഗ് ആണെങ്കിൽ നമ്മൾ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പറ്റുമെങ്കിൽ ടയറും കൂടി ഒന്ന് മാറ്റി നമുക്ക് ചൂടാ ലാർജർ ടയറൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പം സാമ്പത്തികം വരുന്ന പോലെ നമ്മളതെല്ലാം ചെയ്യുന്നതായിരിക്കും. സോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ബൈ ഫ്രം വില്ലേജ് ജീനിയസ്.